అలా చూపించడం కూడా చాలా కష్టం. అండ్ కంపోజర్ కామ్నెస్ పెట్టుకుని అందరితో డీల్ చేయడం కూడా చాలా ഞാൻ നോക്കട്ടെ ഞാൻ നോക്കട്ടെ ഈ എക്യുപ്മെന്റ് എന്റെയാ ఉంది. కానీ అంత కంఫర్ట్ ఇచ్చింది మన ఇట్స్ టీమ్ వర్క్. ప్రతి ఒక్కరు అంత ప్యాషనెట్ గా సపోర్ట్ എങ്ങനെയുണ്ട് ദൂരെ നിന്ന് നോക്കുമ്പോ ഫ്രണ്ട് എലിവേഷന് കുഴപ്പമുണ്ടാവില്ല, എന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ലുക്ക് കിട്ടും എന്നുള്ള ഒരു സംശയം. ఉంది. కానీ అంత కంఫర్ట్ ఇచ్చింది మన ఇట్స్ టీమ్ వర్క్. ప్రతి ఒక్కరు అంత ప్యాషనెట్ గా సపోర్ట్ നല്ല ബോഡി ഷേപ്പ് അല്ല ഈ എക്സസൈസ് ചെയ്യുന്നുണ്ട്. సో నాకు మరీ జాబ్ సాటిస్ఫాక్షన్ இல்லக்கா இந்த மாலை பாக்குறதுக்கு ரொம்ப அழகா இருக்கு. நான் கொஞ்சம் தொட்டு பார்க்கட்டுமாக்கா? సో నాకు మరీ జాబ్ సాటిస్ఫాక్షన్ സാറിന് വിത്തൗട്ടോ വിത്തൗട്ട് ആയിക്കോട്ടെ. ആയിക്കോട്ടെ എനിക്ക് വിത്തൗട്ടാ ഇഷ്ടം. ഈ ചൂട് കാലത്ത് വിത്തൗട്ടാണ് സാർ നല്ലല്ലേ അല്ലേ സാറേ? సో నాకు మరీ జాబ్ సాటిస్ఫాక్షన్ അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്. సో నాకు మరీ జాబ్ సాటిస్ఫాక్షన్ കൊതിപ്പിക്കല്ലേ ഭഗവാനെ. సో నాకు మరీ జాబ్ సాటిస్ఫాక్షన్ അവക്കടെ സൈസ് എത്രയായിരിക്കും മച്ചാനെ? అది అలా చూపించడం కూడా చాలా కష్టం. అండ్ కంపోజర్ కామ్నెస్ పెట్టుకుని అందరు തന്നെ കണ്ട ആളൊരു ബോംബാ. കളിയാക്കാതെ ബോംബൊന്നുമല്ല, അത്രയ്ക്കൊന്നുമില്ല.